ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചോക്ലേറ്റ് മഗ് കേക്കാണ്. വളരെ ഈസിയായി പെട്ടെന്ന് തന്നെ മൈക്രോവേവ് ഓവണിൽ എങ്ങനെ മഗ് കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ 2 ടൈപ്പ് ഉണ്ടാക്കുന്നുണ്ട്, ചോക്ലേറ്റ് മഗ് കേക്ക് ആൻഡ് വനില മഗ് കേക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചോക്ലേറ്റ് മഗ് കേക്ക് ഉണ്ടാക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് എടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു കപ്പ് എടുക്കണം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര കൂടി ചേർക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഇനി ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ വനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ തീരെ കട്ടയില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് പീസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് മഗ് കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തതായി നമുക്ക് വാനില മഗ് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു കപ്പിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര കൂടി ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക്, 1/4 ടീസ്പൂൺ വനില എസൻസ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ബാറ്റർ മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വനില മഗ് കേക്കിനുള്ള ബാറ്റർ കൂടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് 2 കേക്കും കൂടി ഒരുമിച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനായി 1 മിനിറ്റും 10 സെക്കൻഡാണ് കുക്കിംഗ് ടൈം. അപ്പോൾ ചിലപ്പോൾ ഓരോ ഓവനിലും മാറ്റം വന്നേക്കാം. നമ്മൾ കുക്കായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി 10-20 സെക്കൻഡ് കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ കേക്ക് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ നമ്മുടെ 2 കേക്കും കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും അതുപോലെ തന്നെ ഡാർക്ക് ചോക്ലേറ്റ് ചിപ്സും കൂടി ചേർത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റെയിൻബോ സ്പ്രിങ്കിൾസ് കൂടി സ്പ്രെഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് മഗ് കേക്ക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. താങ്ക്